പൊറോട്ടനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഗ്രേവി ആയാലും ഹലോ ഇറ്റ്സ് മീ അല്ലബൻസ് വ്ലോഗ്. ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയ സോസ്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് കബ്സ മസാല ഇടുന്നുണ്ട്. അത് ഉണ്ടായിരുന്നു ഇട്ടത്, ഇല്ലെങ്കിൽ നിങ്ങൾ ചിക്കൻ മസാല, ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനീഗറും കോൺഫ്ലോർ ഇട്ട് മിക്സാക്കി ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഓയിൽ ഡീപ് ഫ്രൈ ചെയ്ത്. ഇനി വേറൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് സോട്ടാക്കിയിട്ട് അതിനൊരു ബ്രൗണിഷ് കളർ ആയാൽ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് സോട്ടാക്കിയിട്ട് ട്രാൻസ്പാരൻ്റ് ആയാൽ പച്ചമുളകും ക്യാപ്സിക്കം ഇട്ട് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയ സോസും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഇട്ട് മിക്സാക്കി പൊരിച്ച ചിക്കനും ഉപ്പും ഇട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ടാകുമ്പം ഇപ്പം ഞാൻ 250 ml ഒരു കപ്പ് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കുക. അതിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളം ഇട്ട് കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ, ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മല്ലിച്ചപ്പ് ഗാർണിഷ് ചെയ്ത് ക്ലോസ് ചെയ്ത് നല്ലൊരു തള വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താൽ സംഭവം റെഡിയായി. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.